കരുനാഗപ്പള്ളി പോച്ചയിൽ ഹൈസ് ലൈഫ് സ്റ്റൈൽ ജ്വല്ലറിയുടെ ലോഗോ പ്രകാശനം ചെയ്തു. വെയ്റ്റ്ലെസ് ആഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായാണ് പോച്ചയിൽ ഹൈസ് ലൈഫ് സ്റ്റൈൽ ജ്വല്ലറി പ്രവർത്തനം ആരംഭിക്കുന്നത്. ഡിസംബർ 25 രാവിലെ 10 കരുനാഗപ്പള്ളി പടനായർകുളങ്ങര മഹാദേവ ക്ഷേത്രത്തിന് തെക്കുവശം ഉദ്ഘാടനം ചെയ്യും. വെയ്റ്റ്ലെസ് ആഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായാണ് പോച്ചയിൽ ഗ്രൂപ്പിന്റെ പോച്ചയിൽ ഹൈസ് ലൈഫ് സ്റ്റൈൽ ജ്വല്ലറി ആരംഭിക്കുന്നത്. ജ്വല്ലറിയുടെ ലോഗോ പ്രകാശനം നടന്നു. CR മഹേഷ് MLA ലോഗോ പ്രകാശനം നിർവഹിച്ചു. ഇപ്പോൾ ഒരു പേര് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിന്റെ പേര് കേൾക്കുമ്പോൾ, ഒരു വ്യക്തിയുടെ പേര് കേൾക്കുമ്പോൾ കേൾക്കുന്ന ആളിന് ആ പേരുമായി അടുപ്പം കുറയുന്നിടത്താണ് വിജയം. അതാണ് പോച്ചയിൽ ജുവലേഴ്സ്. കാരണം ഇപ്പോൾ പോച്ചയിൽ നിന്ന് കേൾക്കുമ്പോൾ എനിക്ക് തോന്നും എൻ്റെ കടയാണ്, നിങ്ങൾക്ക് ഓരോരുത്തർക്കും തോന്നും നിങ്ങളുടെ കടയാണ്. അത് നേടിയെടുത്തത് പബ്ലിസിറ്റിയിലൂടെയല്ല, നീണ്ട പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പരിചയത്തിലൂടെയാണ്. നാസർക്കായെ സംബന്ധിച്ച് അദ്ദേഹം ബിസിനസ് ചെയ്യുന്നത് ആസ്വദിച്ചാണ്. ഒരിക്കൽ പോലും അദ്ദേഹത്തിന്റെ നമുക്കൊക്കെ ഉണ്ടാകുന്ന ഒരു കടുപ്പം അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിലുണ്ടായിട്ടില്ല. പലപ്പോഴും ഞാൻ അദ്ദേഹത്തെ നിരീക്ഷിച്ചിട്ടുണ്ട്. കാരണം ഇങ്ങനൊരു മനുഷ്യൻ എങ്ങനെയാകാൻ പറ്റുന്നു, ആരെയും പിണക്കാതെ ജീവിക്കാൻ ഈ ലോകത്താർക്കെങ്കിലും പറ്റും. അത് ഒരു അത്ഭുതമാണ്. എന്ന് പറഞ്ഞാൽ നാസർക്ക ഒരു സ്ഥാനാർത്ഥിയായാൽ ഞങ്ങൾക്കെല്ലാം ഭീഷണിയാണെന്നാണ് പറഞ്ഞത്. പോച്ചയിൽ ഗ്രൂപ്പ് ചെയർമാൻ നാസർ പോച്ചയിൽ അധ്യക്ഷത വഹിച്ചു. കരുനാഗപ്പള്ളിക്കായി കരുനാഗപ്പള്ളിയുടെ ഹൃദയം അറിയുന്ന ഞങ്ങളുടെ പോച്ചയിൽ ഗ്രൂപ്പ് കരുനാഗപ്പള്ളിക്കായി സമർപ്പിക്കപ്പെടുന്ന ഈ ബ്രാൻഡ് സന്തോഷത്തോടെ ജനം ഏറ്റെടുക്കുമെന്ന് ഞങ്ങൾക്ക് തീർച്ചയായും അറിയാം. ഈ മാസം 25 രാവിലെ 10 കരുനാഗപ്പള്ളി പടനായർകുളങ്ങര മഹാദേവ ക്ഷേത്രത്തിന് തെക്കുഭാഗത്താണ് പോച്ചയിൽ ഹൈസ് ലൈഫ് സ്റ്റൈൽ ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യുന്നത്. നഗരസഭയിലെ തെരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞ നിയുക്ത കൗൺസിലർ മിഥുല തുളസിക്ക് പോച്ചയിൽ ഗ്രൂപ്പിന്റെ യൂത്ത് അച്ചീവ്മെന്റ് അവാർഡ് ചടങ്ങിൽ CR മഹേഷ് MLA സമ്മാനിച്ചു. ഗോൾഡ് മർച്ചന്റ്സ് അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ നാസർ കോയിക്കൽ, താലൂക്ക് പൗരസമിതി പ്രസിഡന്റ് മുനമ്പത്ത് ശിഹാബ് പോച്ചയിൽ എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കരുനാഗപ്പള്ളി.